ഹലോ ഗൈസ്, എല്ലാവർക്കും വെൽക്കം. നമ്മുടെ പുതിയ വീഡിയോയിനകത്ത് ഞങ്ങൾ ഇന്ന് TVS XL വണ്ടിയുടെ എൻജിൻ ഫിറ്റിംഗ് ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മുടെ ക്രാങ്ക് ഇതിലേറ്റി കൊണ്ടുപോയി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇത് ക്രാങ്ക് ബെയറിങ് ഇതിനകത്ത് കുറച്ച് ഓയിൽ ഒടിച്ചിട്ട് നമുക്ക് ഈ ബെയറിങ് നല്ല സ്മൂത്ത് ആക്കണം. ഇതിനകത്ത് സാധനം ഓയിലേക്ക് ഓടിച്ചിടണം. കണക്റ്റിംഗ് റോഡ് ഇതിനകത്ത് നല്ല സ്മൂത്തായി വരണം. പിന്നെ നമുക്ക് ഈ പൊസിഷൻ ക്ലച്ച് ഷാഫ്റ്റ്, ഇത് നമ്മുടെ മാഗ്നറ്റ് ഷാഫ്റ്റ്, ഇത് നമുക്ക് മുകളിലോട്ടാക്കിയിട്ട് നമുക്ക് പയ്യെ ഇറങ്ങി കൊടുക്കാം. ഓക്കെ, നമ്മുടെ സെൻറ്റർ കൂടി നോക്കണം ഇതിൻ്റെ അളവ്. ഇത് നമ്മുടെ പാക്കിങ്, ഇത് സെൻറ്റർ പാക്കിങ്. നമുക്ക് കുറച്ച് ഇവിടെ അണവുകൊണ്ട് പാസ് എന്നാലും തേച്ചിട്ട് ഇതിലേക്ക് ഒട്ടിച്ചേക്കാം. നന്നായിട്ടും പാസ് തേച്ചിട്ട് നമുക്ക് ഇവിടുത്തെ ഉള്ള ഓയിലേക്ക് നല്ല ക്ലീൻ ആകാം. ഇത് നമുക്ക് പയ്യെ ഇവിടെ ഇട്ടാം. പയ്യെ ഇവിടെ കറക്റ്റാക്കി ഇട്ടിട്ട് പിന്നെ നമുക്ക് മത്തി ഇത് കൊടുക്കാം. ഇതിന് ശാലം ഓയിൽ ഒടിച്ചിട്ട് സ്മൂത്ത് ആകാം. ബെയറിങ്ങൊക്കെ നല്ല സ്മൂത്താക്കി വരണം. പയ്യെ അടച്ചിട്ടാക്കാം. പിന്നെ വെൻറ്റിൽ നമുക്കൊരു 6 സ്ക്രൂ ഉണ്ട്. 6 ബോൾട്ട് മുട്ടാം. ഒരു വാസർ മറ്റു 6 ഇത് നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്യാനും മുട്ടും. ഇത് നമ്മുടെ കോയില് ഇതിനകത്ത് ശകലം പാസ്റ്റ ഒട്ടിച്ചേക്കാം. അടുത്ത സൈറ്റിൽ കുറച്ച് ഇട്ടിട്ട് ഇനി ഇതിനകത്ത് ഒരു മാർക്കുണ്ട്, ഒരു വര ഉണ്ട് ഇതിനകത്ത്. ഈ വര പിന്നെ ഇവിടുത്തെ ഒരു ചെമ്പറിനകത്തൊരു വര ഉണ്ട്. ഇത് കറക്റ്റ് മാച്ചിങ് അടിക്കണം. അങ്ങനെ വെച്ചിട്ട് ഇവിടെ നീ 2 സ്ക്രൂ വരും. സ്ക്രൂ കൂടി മുറുക്കുക. ഇത് നന്നായിട്ട് മുറുക്കണം. നന്നായിട്ട് മുറുക്കിട്ട് എന്നിട്ട് നമുക്ക് ഒരു ലോക്ക്, ക്രാങ്ക് ലോക്ക്
ഇതിലൂടെ ഇട്ടുക. ഓക്കെ, ഇതിന് ഒരു കുഴിയുണ്ട്. ഈ കുഴി ഇത് കറക്റ്റ് മാച്ചിങ് ആക്കണം. കറക്റ്റ് മാച്ച് ആക്കിയിട്ട് ഇവിടെ ഒരു വാഷർ വരും. പക്ഷേ നേരത്തെ പാനിച്ചേലുള്ള പുലി നമ്മുടെ മെക്കാനിക് ഇവിടുത്തെ വാഷറൊന്നും ഇട്ടില്ലായിരുന്നു. പിന്നെ അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഈ വാഷർ തന്നെ ഇടാം. ഇതൊന്നും വാഷറൊന്നും ഇല്ലായിരുന്നു. ഇതിലോട്ട് നന്നായിട്ട് ടൈറ്റ് ആക്കാം. ഓയിൽ വെച്ചിട്ട് ഇത് ഒത്തിരി താത്ത വെക്കണ്ട. ഇവിടെ അകത്ത് കോയിലുണ്ട്, ഇല്ലെങ്കിൽ ആ കോയിൽ പോകും. ഇതിടാം. ഇതിനൊരു വാഷർ നമ്മുടെ ക്ലച്ച്. ഈ കുഴി ഒരു ലോക്കുണ്ട്, കറക്റ്റ് മാച്ചിങ് ആക്കണം. ഇവിടെ ഓക്കെ, നമ്മുടെ മെക്കാനിക് ഭായി ഇവിടുത്തെ വാഷർ ഇടാൻ മാറാൻ പോയി. ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ നമുക്ക് തൽക്കാലം ഇതെല്ലാം തപ്പി, പക്ഷെ കിട്ടണില്ലായിരുന്നു. അപ്പോൾ നമുക്ക് തൽക്കാലം ഇത് ഇടാം. ഇതൊക്കെ നല്ല ടൈറ്റാക്കി വിടാം. കുറച്ച് ഓയിൽ ഒടിച്ചേക്കാം. പാക്കിംഗ് ഒക്കെ എല്ലാം ഇട്ടു. അണുകൊണ്ട് എല്ലാം പാശ തേച്ചിട്ട് ഇത് പയ്യെ പയ്യെ അണക്കി കൊടുത്തേക്കും. നമുക്ക് ഇവിടെ എല്ലാം സ്ക്രൂക്കി മുറുക്കാം. പിസ്റ്റൻ്റെ റിങ്സ് ഇടാം. ഇത് ഓയിൽ റിങ്. ഇത് നമുക്ക് സൈലൻസർ സൈറ്റാക്കാം. എക്സസ് കറക്റ്റ് ഈ പൊസിഷനിൽ എത്താൻ മതി. ഇവിടെ
ഞാനിട്ട് നമുക്ക് ഈ 2 ടോപ്പ് 1 ടോപ്പ് 2 റിങ്ങുണ്ട്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം. താഴെ മൂലി ഇവിടെ 2 കുഴിയുണ്ട്, ഇവിടെ 2 കുഴിയുണ്ട്. ഇവിടെ ഇതെങ്ങനെ ഇടണം പെട്ട് കാണിക്കാം. ഇച്ചിരി കട്ടിയുണ്ട്, നോക്കി ഇടണം. ഒന്ന് സൂക്ഷിച്ച് ഇടണം, ബെൻഡായി പോയാൽ ഇടങ്ങ് വരും. ഇവിടെ ഒരു ലോക്കുണ്ട് ഗൈസ്, നീ ഇങ്ങോട്ട് വരത്തില്ല. ഒരെണ്ണം ഇവിടെ ആക്കുക, ഒരെണ്ണം ഇപ്പുറം ലോക്കുണ്ട് അവിടെ ആക്കുക. ഈ കുഴി പോലുണ്ട്, ഇത് ഇവിടെ ലോക്കുണ്ട്. ഇതിങ്ങനെ വെച്ചിട്ട് പയ്യെ താത്താ മതി. ഇവിടെ ലോക്ക്, ഇത് ലോക്ക്, അങ്ങനെ ഇടണം. റിങ് ഇട്ടായതിൻ്റെ ഇവിടെ ഒരു ലോക്കുണ്ട്, ഇത് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം ഇവിടെ ഉണ്ട്. ഓയിൽ റിങ് ഈ സൈറ്റിലുണ്ട്, സെൻറ്റർ ബോഡി ഓയിൽ റിങ് ഉണ്ട്. ഇവിടെ 3 സൈറ്റ് എങ്ങനെ വെക്കണം, ലോക്കായി വരും. ഇത് ഒബ്ജക്റ്റ് സൈറ്റ്, സൈലൻസർ സൈറ്റ്. ലോക്ക് നമുക്കൊരു ലോസ് പ്ലെയറിനകത്ത് പിടിച്ചിട്ട് ഇവിടെ സക്കലം ഓയില് കിട്ടാതെ പിസ്റ്റൻ്റെ തന്നെ ഇവിടെ ഓടിക്കണം. റേസിനകത്ത് എല്ലാം പയ്യെ പാത്തിട്ട് ഇത് ഒരു ഇഞ്ചിക്ക് അങ്ങനെ തള്ളി കൊടുത്താൽ മതി പ്ലേറ്റിനകത്ത്. നമുക്കിവിടെ എല്ലാം ബോൾട്ടൊക്കെ മുക്കിയിട്ട് റെഡിയാക്കാം. പയ്യെ എല്ലാം ടൈറ്റാകും.
ആ